ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഡീച്ചൂസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ദേ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് സെറ്റായിട്ട് ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് അമ്മയാകാനായിട്ടുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കാം. വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആകണമെങ്കിൽ അവർ മെഡിസിൻ എടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ശരീരവും കൂടി ആ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് തയ്യാറാകേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ പ്രഗ്നൻ്റ് ആകാനായിട്ട് നമ്മുടെ ശരീരത്തെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഓരോ തവണയും നമ്മൾ പ്രഗ്നൻ്റ് ആകാനായിട്ടുള്ള സാധ്യതകളെ ഒന്ന് ഇൻക്രീസ് ചെയ്തിട്ട് നമുക്ക് എളുപ്പത്തിൽ പ്രഗ്നൻസി സക്സസ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബോഡിയെ പ്രിപ്പയർ ചെയ്യുന്നത് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇവിടെ നമ്മളൊരു പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ഒരു സ്ത്രീക്കും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഒരു സ്ത്രീക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റുകൾ കൊടുക്കുന്ന രണ്ട് നട്ട്സിലെ കാറ്റഗറിയിൽ പെടുന്നവയാണ് വാൾനട്ടും അതുപോലെ ബദാമും, വാൾനട്ടും ആൽമണ്ടും. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് എങ്ങനെ നമ്മുടെ ഫോർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആരും തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. കാരണം നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് ഈ വീഡിയോ കണ്ടിരിക്കണം. നമ്മൾ ഒന്നും ചെയ്യാതെ പ്രഗ്നൻ്റ് ആകുന്നില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലതാണ് ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് നമ്മൾ പ്രഗ്നൻസി നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണ് ഇതിൻ്റെ യൂസ് എന്നൊക്കെ നമുക്ക് നോക്കാം. വാൾനട്ട് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വാൾനട്ടൊക്കെ ഇമേജസിലൊക്കെ കണ്ടിട്ടുണ്ടാകും, നേരിട്ട് കഴിക്കുന്നവരും ഉണ്ടാകും. ഈ വാൾനട്ടിലെ മാഗ്നീഷ്യം, കോപ്പർ, ഒമേഗ 3, ഒമേഗ 6, ഫൈബർ, വിറ്റമിൻ ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ഫെർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിന് സഹായിക്കുന്നവയാണ്. ഇത് ഫെർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ആൻസൈറ്റി കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ആൻസൈറ്റി എന്ന് പറയുന്നത് ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു കാര്യമാണ് ആൻസൈറ്റി എന്ന് പറയുന്നത്. നമ്മൾ പ്രഗ്നൻ്റ് ആകുമോ പ്രഗ്നൻ്റ് ആകില്ലേ എന്നുള്ളൊരു വിചാരമൊക്കെ നമ്മുടെ മനസ്സിൽ കൂടുതലായിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളിൽ ആൻസൈറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് കാരണമാകുന്നു. നമ്മൾ ആൻസൈറ്റി ഉണ്ടാകുമ്പോഴേക്കും ഈ ഒരു ആൻസൈറ്റി നമ്മളിലെ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ ഒരു ആൻസൈറ്റിയുടെ ബുദ്ധിമുട്ട് നമ്മൾ റിഡ്യൂസ് ചെയ്യുന്നതിന് ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വേണ്ട രീതിക്ക് ഉറക്കം കിട്ടുന്നതിന് സഹായിക്കുന്നു. നമ്മൾ വേണ്ട രീതിക്ക് ഒരു 8 മണിക്കൂറൊക്കെ കൃത്യമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഒരു ഫെർട്ടിലിറ്റി നല്ല രീതിയിൽ ഇൻക്രീസ് ആക്കാനായിട്ട് സഹായിക്കുകയുള്ളൂ. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരം ആക്റ്റീവ് ആയിരിക്കും. ശരീരത്തിലെ ഓരോ ഹോർമോണൽ പ്രവർത്തനങ്ങളും നടക്കുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയങ്ങളിലാണ്. ഇതൊക്കെയൊന്ന് നല്ല രീതിയിൽ നടക്കുന്നതിന് ഈ ഒരു വാൾനട്ട് കഴിക്കുന്നത് നിങ്ങളെ സഹായിക്കുന്നു. ഇനി മെയിൻ പോയിന്റ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഗ് ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിന് ഇത് സഹായിക്കുന്നു. നമ്മുടെ അണ്ടത്തിൻ്റെ വളർച്ച നല്ലതുപോലെ ഉണ്ടെങ്കിൽ ഒരു 80 to 20 or 22 mm നമ്മുടെ അണ്ടത്തിന് വളർച്ച ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു മെഡിസിനും എടുക്കാതെ എഗ് റപ്ചർ ആകുന്നതിന് അത് സഹായിക്കുന്നു. അത് മാത്രമല്ല ഒരു സ്പേമുമായിട്ട് ജോയിൻ ചെയ്ത് മറ്റുള്ള എല്ലാ സർക്കംസ്റ്റാൻസസിനെയും സർവൈവ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു കഴിവ് ആ ഒരു ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഒരു എഗ്ഗിന് ഉണ്ടാകും. നല്ല രീതിയിൽ DNA ഫോം ആയിട്ടുള്ളതും ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള ഒരു എഗ്ഗ് മിസ്കാരേജ് ഉണ്ടാകുന്നതിൻ്റെ സാധ്യതകളെ എല്ലാം പ്രിവെൻറ്റ് ചെയ്തിട്ട് ആ ഒരു പ്രഗ്നൻസി സക്സസ്ഫുൾ ആയിട്ട് മുൻപോട്ട് കൊണ്ടുപോകുന്നതിനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാൾനട്ട് കഴിക്കുന്നത് നിങ്ങളുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അതുമാത്രമല്ല എഗ്ഗിൻ്റെ ക്വാളിറ്റി അവിടെ കൂടിക്കഴിഞ്ഞ് ഒരു ഓവുലേഷൻ നടന്നു കഴിയുമ്പോൾ ക്വാളിറ്റി ഉള്ള ഒരു എഗ്ഗ് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ അടുത്തൊരു കാറ്റഗറിയിൽ പെടുന്നത് നമ്മുടെ ആ ഒരു ഇംപ്ലാന്റേഷൻ സക്സസ്ഫുൾ ആകുന്നത് ആണ്. ഇംപ്ലാന്റേഷൻ സക്സസ്ഫുൾ ആകുന്നതിന് വാൾനട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളെ സഹായിക്കുന്നു. നമ്മളിൽ ഇംപ്ലാന്റേഷൻ നടക്കാനായിട്ടുള്ള സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നതിനും എൻഡോമെട്രിയൽ ലൈനിങ്ങിൻ്റെ തിക്നെസ് കൃത്യമായിട്ട് വളരുന്നതിനും വാൾനട്ടിൻ്റെ ഉപയോഗം നിങ്ങളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടുന്നതും വാൾനട്ട് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ്. ഈ പ്രൊജസ്ട്രോൺ ഹോർമോണാണ് ലൂട്ടിയൽ ഫേസിൽ എല്ലാവർക്കും ശരീരത്തിൽ വേണ്ട ഒരു ഹോർമോൺ. പ്രൊജസ്ട്രോൺ ഹോർമോൺ ലൂട്ടിയൽ ഫേസിൽ നമ്മുടെ ശരീരത്തിൽ ഇല്ല എങ്കിൽ നമ്മുടെ യൂട്രസിൻ്റെ ലൈനിങ് ഷെഡായി പോകുന്നതിനും നമുക്ക് പീരിയഡ്സ് പെട്ടെന്ന് തന്നെ വരുന്നതിനും ഇത് കാരണമാകുന്നു. പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ഡെഫിഷ്യൻസി പലരിലും ഉള്ളതുകൊണ്ടാണ് ഇംപ്ലാന്റേഷൻ ഫെയിലാകുന്നതും അതുപോലെ തന്നെ ഏർലി സ്റ്റേജിൽ സ്പോട്ടിങ്ങും ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായിട്ട് ആ പ്രഗ്നൻസി നമുക്ക് നഷ്ടമായിട്ട് പോകുന്നത്. അപ്പോൾ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ലെവലും നമ്മുടെ ശരീരത്തിൽ നിലനിന്ന് പോകുന്നതിന് ഈ വാൾനട്ട് ഉപയോഗിക്കുന്നത് നമ്മളെ സഹായിക്കുന്നു. വാൾനട്ട് കഴിക്കേണ്ട ഏറ്റവും നല്ലൊരു രീതി എന്ന് പറയുന്നത് അത് സോക്ക് ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളതാണ്. സോക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത് നമ്മൾ തലേ ദിവസം ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ട് അതിന് ശേഷം നമുക്ക് വാൾനട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഇനി എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് ഇത് എത്ര എണ്ണം ഉപയോഗിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട്. ഒരു 3-4 വാൾനട്ട് അല്ലെങ്കിൽ ഒരു 5 വാൾനട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏത് സമയം ഇത് ഉപയോഗിക്കാമെന്നുള്ളത്. നമുക്ക് സ്നാക്സിൻ്റെ സമയമോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുള്ള ആ ഒരു സമയങ്ങളിൽ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചക്കത്തെ മീൽസ് കഴിക്കുന്നതിനിടയിലുള്ള നമുക്ക് ഇടയ്ക്ക് വിശപ്പ് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് വാൾനട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി എല്ലാവരുടെയും സംശയം എന്ന് പറയുന്നത്
പീരിയഡ്സിന്റെ സമയത്ത് ഉപയോഗിക്കാമോ പ്രഗ്നൻസിയുടെ ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് ഉപയോഗിക്കാമോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വാൾനട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് ഉപയോഗിക്കുന്നതോടെ നിങ്ങൾക്ക് ഒരിക്കലും സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അളവിൽ കൂടുതൽ ഒരിക്കലും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഉപയോഗിക്കരുത്. കാരണം നിങ്ങൾക്ക് ഡയറിയ ഉണ്ടാവാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവും. കാരണം ഇതിൽ ഫൈബർ ഉള്ളത് കൊണ്ട് ഈ ഫൈബർ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലെ ഫൈബറിന്റെ ഇൻടേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഡയറിയ, അതായത് ലൂസ് മോഷൻ ഉണ്ടാവുന്നതിന് കാരണമാവുന്നു. ഇനി ഈ വാൾനട്ടിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാൻ കഴിയുന്ന മറ്റൊരു നട്ടാണ് ആൽമണ്ട് എന്ന് പറയുന്നത്, നമ്മുടെ ബദാം. ഈ ബദാമിലും ഒരുപാട് വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ 3 ഉണ്ട്, ഒമേഗ 6 ഉണ്ട്, ഫൈബർ ഉണ്ട്, സിങ്ക് ഉണ്ട്, കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം എന്നിവയൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഈ ബദാം കഴിക്കുമ്പോഴുള്ള മറ്റു അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ബെനഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് ഇൻക്രീസ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ മുക്കിലും മൂലയിലോട്ടും ആ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആയി വരുന്നത് മൂലം അവയിലുണ്ടാകുന്ന ബെനിഫിറ്റുകൾ നമ്മുടെ ക്വാളിറ്റി ഉള്ള ഒരു എഗ്ഗ് പ്രൊഡ്യൂസ് ആവുന്നതിനും നമ്മുടെ ഫലോപ്പിയൻ ട്യൂബ് കൃത്യമായിട്ട് പ്രവർത്തനക്ഷമതയോടുകൂടി വർക്ക് ചെയ്യുന്നതിനും നമ്മുടെ എൻഡോമെട്രിയൽ ലൈനിങ് കൃത്യമായിട്ട് വളരുന്നതിനും ഇത് സഹായിക്കുന്നു. ഇതെല്ലാം ഇൻക്രീസ് ചെയ്യുന്നതിനും ഇനി നിങ്ങളിൽ ഫെർട്ടിലൈസേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇംപ്ലാന്റേഷൻ സക്സസ്ഫുൾ ആകുന്നതിനും ആ ഒരു എംബ്രിയോയ്ക്ക് വളർന്നു കിട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള നല്ലൊരു എൻവയോൺമെന്റ് ഒരുക്കി കൊടുക്കുന്നതിനും ഈ ബദാം കഴിക്കുന്നത് നിങ്ങളെ സഹായിക്കുന്നു. അത് മാത്രമല്ല, ക്വാളിറ്റി ഉള്ള ഒരു എഗ്ഗ് പ്രൊഡ്യൂസ് ആക്കുന്നതിനും ബദാം കഴിക്കുന്നത് നിങ്ങളെ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ എഗ്ഗിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ നമ്മുടെ തുടക്കത്തിലെ ടോപ്പിക്കിൽ പറഞ്ഞതുപോലെ തന്നെ ക്വാളിറ്റി ആയിട്ട് അതിനൊന്ന് മുമ്പോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്വാളിറ്റി ഇല്ലാത്ത അണ്ഡവുമായിട്ട് ക്വാളിറ്റി ഉള്ള സ്പേം ചേർന്ന് കഴിഞ്ഞാലും അവിടെ മിസ്കാരേജ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിരിക്കും. ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് പ്രഗ്നൻസി സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏർലി സ്റ്റേജിലെ പ്രഗ്നൻസിയുടെ ഏർലി സ്റ്റേജിലെ ഗ്രോത്തിനും ഡെവലപ്മെന്റിനും കുഞ്ഞിന് വേണ്ടുന്ന ഗ്രോത്ത് ഉണ്ടാകുന്നതിനും അതായത് വളർച്ച ഉണ്ടാകുന്നതിനും ആ സാക്കും അതുപോലുള്ള എംബ്രിയോ ഒക്കെ വിസിബിൾ ആകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഹാർട്ട് ബീറ്റ് കിട്ടുന്നതിനും ഒക്കെയുള്ള ന്യൂട്രിയൻസ് എല്ലാം ഇതിനകത്ത് ഉള്ളത് കൊണ്ട് തന്നെ എംബ്രിയോ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നതിനും വളരുന്നതിനും ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും ബെനിഫിറ്റുകളാണ് വാൾനട്ടും ആൽമണ്ടും കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി ആൽമണ്ട് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും സാധാരണയായിട്ട് ആൽമണ്ട് കഴിക്കുന്നത് അങ്ങനെ തന്നെ ഒന്ന് കഴുകിയിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. ഇത് കൂടുതൽ ഇതിന്റെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ വാൾനട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങൾ ആൽമണ്ടും ഉപയോഗിക്കണം, ബദാമും ഉപയോഗിക്കണം. ബദാമും നമ്മളൊരു 3, 4, 5 ബദാം എടുത്തിട്ട് നമ്മൾ വാൾനട്ടിന്റെ അത്ര എണ്ണത്തിന് തന്നെ നിങ്ങൾക്ക് ബദാമും എടുക്കാവുന്നതാണ്. അതെടുത്തിട്ട് അത് നിങ്ങൾ നല്ലതുപോലെ കുതിർത്താനായിട്ട് വെക്കുക. കുതിർത്തിയതിന് ശേഷം അത് നല്ലതുപോലെ കുതിർന്നു കഴിയുമ്പോഴേക്കും അതിന്റെ തൊലി ഇങ്ങനെ വിട്ടുപോരും. തൊലി വിട്ടുപോരുമ്പോഴേക്കും അതിന്റെ കളർ എന്ന് പറയുന്നത് ഒരു വൈറ്റ് കളറുള്ള ഷെല്ലായിരിക്കും. ആ വൈറ്റ് കളറുള്ള ഷെല്ലല്ല, വൈറ്റ് കളറായിരിക്കും അതിനുണ്ടാകുന്നത്. അപ്പോൾ ആ വൈറ്റ് കളർ കിട്ടുന്ന രീതിക്ക് അങ്ങനെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ അതിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ആ സോക്ക് ചെയ്തിട്ട് അടുത്തുള്ള ബദാമിൽ ഉണ്ടാകുന്ന ന്യൂട്രിയൻസ് ഒക്കെ നിങ്ങളുടെ ശരീരത്തിൽ കിട്ടുന്നതിനും അതിൻ്റെ ബെനിഫിറ്റുകൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണുന്നതിനും ഇത് ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ അതുപോലെ തന്നെ ഈ ബദാം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ബദാം കഴിക്കാവുന്നതാണ്. നിങ്ങൾ വാൾനട്ട് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബദാം കഴിക്കുന്നതിനും പ്രശ്നമില്ല കേട്ടോ. അതിനെ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള വെള്ളം നമ്മളിപ്പോൾ ഉണക്കമുന്തിരിയൊക്കെ വെള്ളത്തിലിട്ട് കുടിക്കുന്നത് പോലെ ആ വെള്ളം നിങ്ങൾ കുടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കളയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള സമയത്താണെങ്കിലും, സ്നാക്സ് കഴിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ രണ്ടും കഴിക്കാവുന്നതാണ് കേട്ടോ. അധികം കഴിക്കരുത്, 3, 4, മാക്സിമം 5 അങ്ങനെ ഒരു ദിവസം നിങ്ങൾ കഴിച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. പീരിയഡ്സിന്റെ ഫ്ലോ ഉണ്ടാകുന്ന സമയത്ത് കഴിക്കാം, ഓവുലേഷൻ നടക്കുന്ന സമയത്ത് കഴിക്കാം, ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് കഴിക്കാം, ഈവൺ നിങ്ങൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് വരെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.